പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് മനോഹരമായ ഒരു കാഴ്ച, കാണാത്ത എല്ലാ ആളുകളും വന്ന് കാണുക. കാരണം നമ്മളെ തൊട്ടടുത്ത് ഇത്രയും നല്ലൊരു കാഴ്ച നമുക്ക് നഷ്ടമാകരുത്, കാണാതെ നഷ്ടമാകരുത്. മണ്ണാർക്കാട് തത്തേങ്ങലം ബീച്ച് എന്ന് പറയുന്ന ഒരു മിനി ബീച്ച്. മണ്ണാർക്കാട്ടിലെ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് പുതിയതായിട്ട് രൂപം കൊണ്ടൊരു മലയിൽ നിന്ന് വെള്ളം വരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്, ഒരു ബീച്ചിൻ്റെ ഒരു ഫീൽ ചെയ്യും. അപ്പോൾ തത്തേങ്ങലം മിനി ബീച്ച് എന്നാണ് ഇവിടേക്ക് പറയുന്നത്. അത്യാവശ്യം മലമുകളിൽ നിന്ന് വെള്ളം വരുന്ന ഒരു ഏരിയ. നല്ല തണുപ്പുള്ള വെള്ളമാണ്, നല്ല കൂളിംഗ് ഉണ്ട്. മലക്ക് മുകളിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മളെ യാത്രയിൽ നമ്മളെ കൂടെ ഉള്ളത് ഒന്ന് നമ്മളെ അജ്മൽ തന്നെയാണ്, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ നമ്മളെ കൂടെ ഉള്ളത് ഷാനുമാണ്, മുഹമ്മദ് ഷാൻ, പെരിന്തൽമണ്ണക്കാരനാണ്. അപ്പോൾ ഞങ്ങൾ 2-3 ആളുകൾ ആണ് ഇന്ന് മണ്ണാർക്കാട് ഈ യാത്രയിലുള്ളത്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ മുഴുവനായിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് കാണുന്നതൊക്കെ നിങ്ങളെയും കാണിക്കും. അപ്പോൾ ഇവിടേക്ക് വരാനുള്ള ലൊക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുകയും ചെയ്യാം. നമ്മളെ ഈ ബീച്ച് വന്നിട്ടുള്ളത് മുൻപ് ഇവിടെ ഒരു ബീച്ചായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കടല ഒന്നുള്ള ഒരു പ്രദേശമൊന്നുമല്ല. നമുക്ക് അപ്പുറത്തൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു തെങ്ങിൻ തോപ്പായിരുന്നു. 2 ഉരുൾപൊട്ടൽ വന്നതിന് ശേഷം ആണ് ഈ രൂപത്തിൽ നല്ലൊരു കടലിൻ്റെയൊക്കെ ഈ ഒരു ശൈലിയിൽ വന്നതും ഒരു ബീച്ചായി മാറിയതൊക്കെ. കാണാൻ നല്ല ഭംഗിയാണ് നമുക്ക്. പക്ഷേ ഇവിടെ താമസിക്കുന്ന ആളുകൾ ആ ഒരു സമയത്ത് അനുഭവിച്ച ഒരു വിഷമം അതാലോചിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സൗന്ദര്യം ആസ്വദിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ വിഷമം കൂടി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഇത് നമുക്ക് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊക്കെ കാണാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണ്, ആസ്വദിക്കാൻ പറ്റിയൊരു കാഴ്ച തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഇപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഇതിൽ കൂടും. ഇപ്പോൾ കുറച്ച് ഭാഗങ്ങളിലൊന്നും വെള്ളമില്ല. ഇത് മഴയുള്ള സമയമാണെങ്കിൽ ആ ഭാഗത്തൊക്കെ വെള്ളം കൂടും. ഈ ഭാഗം വെള്ളം നല്ല ആഴമുണ്ട്, അത്യാവശ്യം നല്ല ആഴത്തിൽ തന്നെ ഒഴുകുന്നത്. ഇവിടെ ഒരു കാണാൻ ഭംഗിയുള്ള കാഴ്ചകൾ പറഞ്ഞാൽ ഒന്ന് ഇങ്ങനെയുള്ള ഈ കല്ലുകളൊക്കെ നല്ല ഒരു വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ്. പിന്നെ ഇവിടെയൊക്കെ ഇരുന്ന് സമയം ചിലവഴിക്കാനൊക്കെ സമയം പോണ അറിയില്ല. ഇത് അത്യാവശ്യം നല്ല സ്പീഡിൽ വെള്ളം വരുന്നുണ്ട്. മലയോട് അടുക്കും തോറും വെള്ളത്തിൻ്റെ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആരും പരീക്ഷണങ്ങൾക്ക് നിൽക്കരുത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒഴുക്കിലേക്ക് ഇറങ്ങാനോ
അല്ലെങ്കിൽ കുട്ടികളെയും കൊണ്ട് വരാനോ കുട്ടികളെ ഇറക്കി വിടാനോ ഒന്നും ശ്രമിക്കരുത്. അപകടം ഉണ്ടാക്കും. അത്യാവശ്യം നല്ല സ്പീഡിലാണ് വെള്ളം പോണത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത മുഴുവൻ ആളുകളും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾ വീഡിയോ നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ബെല്ലൈക്കണിനെ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. കാരണം എങ്കിലേ അടുത്ത വീഡിയോസ് നന്നാക്കാനും കുറച്ചും കൂടെ നന്നാക്കി വരാനുള്ളൊരു പ്രചോദനം കിട്ടുള്ളൂ. അപ്പോൾ ആരും മറക്കണ്ട. പിന്നെ കാണാത്ത ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒന്നുമില്ല.